So, this question number 4 is square pyramid. Question square pyramid resting on equally inclined. Equally inclined is 45 degrees. So, front view, top view, side view. In cutting plane condition, cutting plane is perpendicular to VP and 55 degrees to HP. But perpendicular to VP means again, male than a cutting. So, here is cutting. Inclination 55 degrees. So, 55 degrees. Then, passing point is 25 mm above the base on axis. Question okay, so 25 mm above the x, so 25 mm nadukku point mark edu. So idu okkirum midpoint alla kaaranam midpoint nu parayna 30 aayirana parayna, so 25 nu midpoint alla, so thannikana point enne nammal mark kiya cut edu povana question aanu. Ee question korchu pratheeda undu nammal cheyumbol ningalku manasilavum. Inclination nu parayna 55 degree aanu, so 55 degree mark kiyan povana njan. So protractor vechu 55 ആണ് പറഞ്ഞിരിക്കുന്നത്, സോ 55 മാർക്ക് ചെയ്യുക. സോ 55 ഡിഗ്രിയിൽ നിങ്ങൾ ഇത് കട്ട് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ഇത് ഇതിൻ്റെ ബേസിനെയും കൂടെ കട്ട് ചെയ്ത് പോകും. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആണ്. സെക്ഷൻ ലൈൻ ഞാൻ വരയ്ക്കുന്നു. സോ ഞാൻ രണ്ട് എൻഡും ഡാർക്ക് ചെയ്തു, ആരോഹോട്ട് പ്രൊവൈഡ് ചെയ്തു രണ്ട് എൻഡിലും. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെ ഈ ബേസ് ഇതുവരെ നമ്മുടെ ഈ ബേസിനെ ഇങ്ങനെ കട്ട് ചെയ്യും, അല്ല ഇവിടെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെന്നേ ഉള്ളായിരുന്നു. ബേസിനെ കട്ട് ചെയ്യുന്ന പ്രോബ്ലം ആണ്. ബേസിനെ കട്ട് ചെയ്യുമ്പോൾ പ്രോബ്ലത്തിൻ്റെ പ്രത്യേകത, നിങ്ങൾ ആംഗിൾസുകൾ മാർക്ക് ചെയ്തോണം. 55 ഡിഗ്രി എന്നുള്ള ആംഗിൾ ഇവിടെ മാർക്ക് ഡൈമെൻഷൻ ചെയ്യാം. സോ ബേസിനെ കട്ട് ചെയ്യും. അപ്പോൾ ഞാൻ നെയിം ചെയ്യാൻ പോകണം. നെയിം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇവിടെ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്, ഈ നടുക്ക് കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇവിടെ. ഈ മൂന്നിടത്താണ് നമുക്ക് സെക്ഷണൽ പോയിൻറ്റ്സുകൾക്ക് പേര് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ഇവിടെ കട്ട് ചെയ്താൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ്സ് വരും. കാരണം എന്താ, ഇവിടെ എ ആണെങ്കിലും ഇവിടെ ബി യും ഡി യും. ദാറ്റ് മീൻസ് എ ബി എ ഡി എന്ന് പറയുന്ന രണ്ട് ലൈന്, എ ബി എന്ന് പറയുന്ന പുറകിലത്തെ ലൈൻ, ഇത് ബേസിൻ്റെ ഈ ലൈൻ, എ ഡി എന്ന് പറഞ്ഞാൽ ബേസിൻ്റെ ഈ ലൈൻ. അപ്പോൾ ഈ രണ്ട് ബേസിൻ്റെ ലൈൻസുകളാണ് ആക്ച്വലി ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, രണ്ട് പോയിൻറ്റ്സ് വരും. അപ്പോൾ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് നോക്കിയാൽ, ഒരു ലൈനെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പോയിൻ്റേ ഉള്ളെങ്കിലും അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ രണ്ട് പോയിൻറ്റ്സ് ഉണ്ട്. എം നോക്കണ്ട, ആക്സിന് നോക്കണ്ട, അപ്പുറത്തെ സൈഡിൽ രണ്ട് പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ, ഇവിടെ രണ്ട് ലൈൻസ് ഉണ്ട്. ഇവിടെ ഒന്നേ ഉള്ളെങ്കിലും ഇവിടെ രണ്ട് പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ എ ബി എ ഡി എന്ന് പറയുന്ന രണ്ട് ലൈൻസ് ആണ്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്താൽ എപ്പോഴും എത്ര പോയിൻ്റ് വരും, രണ്ട് പോയിൻറ്റ്സുകൾ വരും. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും നെയിം ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ ഫസ്റ്റ് ഫ്രണ്ടിൽ കിടക്കുന്നതിനെ കട്ട് ചെയ്യുന്ന ഫസ്റ്റ് പോയിൻ്റ് എന്നും എ ബി എ കട്ട് ചെയ്തതിന് സെക്കൻഡ് പോയിൻ്റ് എന്നും പറഞ്ഞ് ഞാൻ നെയിം ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വേണമെങ്കിൽ നെയിം ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നെയിം ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് പോയിൻ്റ് ഞാനിവിടെ വൺ ഡാഷ് എന്ന് കൊടുത്തു, ബ്രാക്കറ്റ് കൊടുക്കുന്നു. ദാറ്റ് മീൻസ് ഞാൻ ഇവിടുന്ന് ഇതങ്ങ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ചു, എ ബി ലൈനെ കട്ട് ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പുറകിലാണ്, എ ബി എന്ന് പറഞ്ഞാൽ പുറകിലാണ്, എ ഡി ആണ് ഫ്രണ്ടിൽ. അപ്പോൾ ഞാനിപ്പോൾ പുറകിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞു ഞാൻ അടുത്തത് ഇവിടെ പേര് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു പോയിൻ്റ് കൂടി ഇല്ല, ഇല്ല ഞാൻ എ ബി കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇവിടെ വരുമ്പോഴേ ഡി എക്ക് പേര് കൊടുക്കുന്നുള്ളൂ, കറങ്ങി സർക്കിൾ കംപ്ലീറ്റ് ചെയ്യുക. നമ്മൾ അങ്ങനെയാണ് നേരത്തെ പറഞ്ഞത്. അടുത്ത് ഞാൻ ഇവിടെ നോക്കി, ഇവിടെ നോക്കുമ്പോൾ എത്ര പോയിൻ്റ് വരും, രണ്ട് പോയിൻ്റ് വരും. കാരണം എന്താ, ഇവിടെ എൻ ബി എന്ന് പറയുന്ന ലൈൻ പുറകിലും ഉണ്ട്, എൻ ഡി എന്ന് പറയുന്ന ലൈൻ ഫ്രണ്ടിലും ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ബ്രാക്കറ്റ് വൺ ഡാഷ് കൊടുത്തേക്കുന്ന ബ്രാക്കറ്റ് കൊടുത്തേക്കുന്ന കഴിഞ്ഞാൽ പുറയിലാണ് നിൽക്കുന്നത്, എ ബിയിലാണ്. അപ്പോൾ പിന്നെ അടുത്ത് എന്തേ ചെയ്യാൻ പറ്റൂ, എൻ ബി എന്ന് പറയുന്ന ലൈനിലെ പേര് കൊടുക്കാൻ പറ്റുള്ളൂ. സോ ഇവിടെ ടു ഡാഷ് ബ്രാക്കറ്റ്, കാരണം ഇവിടെ അടുത്തത് എൻ ഡി ആണ്. എൻ ഡി എന്ന് പറഞ്ഞത് ഇതാ, നമ്മൾ എ ബി കഴിഞ്ഞ് പിന്നെ ഇതിൽ കട്ട് ചെയ്യുന്ന കഴിഞ്ഞ് പിന്നെ ഇതിൽ കഴിഞ്ഞ് അങ്ങനെ ഫ്രണ്ടിലോട്ട് കറങ്ങി വരാമെന്ന് അർത്ഥം. അപ്പോൾ ഞാൻ എ ബിക്ക് പുറകിൽ ബ്രാക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പുറകിലാണെന്ന് അർത്ഥം. ബ്രാക്കറ്റ് മീൻസ് ബാക്ക് സൈഡിലാണെന്ന് അർത്ഥം. സോ ഇവിടെ ബാക്കിലെ പോയിൻറ്റ്, അടുത്ത ബാക്കിലെ പോയിൻറ്റ്, പിന്നെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ പുറകിൽ കൂടെ പോയി കറങ്ങി തിരിഞ്ഞ് ഫ്രണ്ടിൽ വരാവുള്ളൂ എന്ന് അർത്ഥം. സോ വൺ ടു കൊടുത്തു, ഇവിടെ ഒരു പോയിൻ്റ് കൂടെ വരും, പക്ഷേ ടുവേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അടുത്ത് ഞാൻ ഇവിടെ സ്കിപ്പ് ചെയ്തു, കാരണം അടുത്ത് ഡി ആ. അപ്പോൾ അടുത്ത് ബി കഴിഞ്ഞ് സി കഴിഞ്ഞ് ഡിയിലോട്ട് വരാൻ പറ്റുള്ളൂ. സോ ഇവിടെ നോക്കി എത്ര പോയിൻ്റ് ഉണ്ട്, എന്നും സിയും. അപ്പോൾ ഒറ്റ ലൈനാണ് എൻ സി. അപ്പോൾ ഒരു പോയിൻ്റ് ഇവിടെ വരുള്ളൂ. സോ ഞാൻ ഒരു ബ്രാക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒറ്റ പോയിൻ്റ് ഉള്ളതുകൊണ്ട്. കാരണം എന്താ, ത്രീ ഡാഷ് എന്ന് പേര് കൊടുത്തു. സോ ത്രീ ഡാഷ് കഴിഞ്ഞാൽ അടുത്തത് ഡി. സോ ഫോർ ഡാഷ്. സോ ഇവിടെ രണ്ട് പോയിൻ്റ് വന്നു, ഇവിടെ രണ്ട് പോയിൻ്റ് വന്നു. ഫോർ ഡാഷ് കഴിഞ്ഞാൽ ഇവിടെ അടുത്ത പോയിൻ്റ് നമ്മുടെ വിട്ടുപോയ ഫൈവ് ഡാഷ്. ഏതാ ഫൈവ് ഡാഷ്? എ ഡിയിൽ കട്ട് ചെയ്തു. അപ്പോൾ എ ബിയിൽ കട്ട് ചെയ്യുന്നത് വൺ എന്ന് പറയുന്ന പോയിൻ്റ്, എൻ ബിയിൽ കട്ട് ചെയ്യുന്നത് ടു, എൻ സിയിൽ കട്ട് ചെയ്യുന്നത് ത്രീ, ദെൻ എൻ ഡിയിൽ കട്ട് ചെയ്യുന്നത് ഫോർ, അത് കഴിഞ്ഞ് എ ബിയിൽ കട്ട് ചെയ്യുന്നത്. ഓർഡറിൽ വേണം. ഞാൻ പുറകിൽ തുടങ്ങി, വൺ പുറകിൽ, പുറകിൽ ഇവിടെ വന്നു, ഫ്രണ്ടിൽ, ഫ്രണ്ടിൽ. ഇങ്ങനെ ഓർഡർ നെയിം ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് തുടങ്ങി ഇവിടെ വൺ കൊടുത്ത് ഫ്രണ്ടിൽ വൺ, പുറകിൽ ടു, പിന്നെ പുറകിൽ ത്രീ, അങ്ങനെ വേണമെങ്കിൽ നെയിം ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഒരു രീതിയിൽ അങ്ങ് പഠിച്ചു വെക്കുക, പുറകിൽ തുടങ്ങി ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നെയിം ചെയ്യാം. ഇനി പോയിൻറ്റ്സിന് താഴത്ത് പ്രൊജക്റ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോഴും ഒരേ ഓർഡറിൽ നെയിം ചെയ്യണമെന്നേ ഉള്ളൂ. പേര് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം. സോ ഞാൻ താഴോട്ട് പോയിട്ട് ബേസിൽ രണ്ടിടത്തും ഇവിടെയും ഇവിടെയും കട്ട് ചെയ്തു. ഇതല്ല
base ilana cut cheyidu ingane undanam a b il nammal enda kodute 1 so idu 1 aayirikkum a d il enda irum nammal kodute 5 so 1 um 5 kazhinju 1 5 front ilum 1 porayilo 1 ne bracket nammal koduthittundu adutha 2 um 4 avada nikkatte 3 nu paranjal evada n c ilana so n c taalote extend cheyidu idana n c line so endu kitti point point 3 എന്ന് പറയുന്ന സെക്ഷൻ പോയിന്റ് 2 എന്ന് പറഞ്ഞാൽ NB ആണ് സോ ഇതാണ് NB ഇത് ND ഇവിടെ 4 വരണം ഇവിടെ 2 വരണം നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യണം നേരെ വായിട്ട് വായി കിട്ടത്തില്ല ഞാൻ ഹൊറിസോണ്ടൽ ലൈൻ വരച്ചു ഇവിടെ ഞാൻ NC യിൽ കൊണ്ടുവന്നു എനിക്ക് അവിടെ അല്ല വേണ്ടുന്നത് ഞാൻ നേരെ താഴോട്ട് എക്സ്റ്റൻഡ് ചെയ്തു സോ ഇവിടെ വന്നു ശരിക്കും പറഞ്ഞാൽ ഇവിടാണോ വേണ്ടുന്നത് അല്ല കോമ്പസ് എടുക്കുക N സെന്റർ ആക്കുക ഈ ഡിസ്റ്റൻസ് ഇങ്ങോട്ട് ആക്കുക വരയ്ക്കുക സോ ഒരെണ്ണം ഇവിടെയും കിട്ടും Clear on our other in it, no to mark over the two, then in no to mark over the two. So in equipment the gitty, not a two gitty, but in key, four and gitty. So all points why connect to you, 1 2 connect to you, then 2 3, all straight line again, 2 3 connect to you, then 1 1 2, then 2 3. Then 3 4, then 4 5, then 5 1. That is number 5 1. So this is the point. This point is what we are doing. We are 2 and 4. We are going to transfer and view the points. We are going to 3 point. We are going to 2 and 2. We are going to this is the transfer and use the points. We are going to so this is the point. Erase it. This is the point. Sectional top view. In the number Chiam, bit to boy a guide under the Nathal, either three cut e portions of boy in Arthur. The remaining portions in the dark genuine 300 and varicum, remaining portions of dark at the angle of the Kanaman who told the Ulandi do trem portion boy than another. If they are the end of Baki Nathe, but A nor in the portion poily, remaining portion of the trem boy, the A boy, and means if they are ill. So, the remaining portions are E edge. E edge is this. This is that is the sectional top. In the side view, we can add the points in a transfer. Pattern transfer in between the 3 in the N C. So 3 is horizontal line. So you can do it. This point is 3 and 3 point. This point is 3 double dash. That's the in 2 and 4. 2 is 2 is N B, 4 is N D. So that is why I will transfer 2 and 4 line. N B is N B 2 double dash, N D is 4 double dash. This is 1 and 5. 1 and 5 is 1 A kim B kim, 5 A kim D kim. So 1 and 5 is going to go this line. This is the A kim B kim. 1 in a 45 degree line load to under no, so if you know, you would have a mellow texture either any base 1 1 double dash 5 in a and other way, well, and in the no 45 degree line under no with a mellow can take the union, we can do it every day 5 double dash. Pella points are Namaka I in up in the 1 2 2 3 3 4, then
4551. So, this is the name of the hatch. So, this is the sectional side view. So, this is the main portion. That means, this is the portion. So, this is the remaining portions. This line is very old. This is the main. This is the three. This line is the very old. നടുക്കത്തെ ലൈൻ ഓൾറെഡി ഇല്ല കാരണം എന്താ നമ്മുടെ ഹാച്ച് ചെമ്പിനകത്ത് പോയി ഇത്രയാണ് എന്ത് അല്ലേ റിമൈനിങ് പോർഷൻ ഇത്രയും മാത്രമേ ഉള്ളൂ എന്ന് അർത്ഥം മേലോട്ടുള്ള സാധനം ഇല്ല ഇതാണ് എന്ത് ഇത് സെക്ഷണൽ സൈഡ് വ്യൂ ഇനി നമുക്ക് വരുന്ന ട്രൂ ഷേപ്പ് ആണ് ട്രൂ ഷേപ്പ് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെങ്കിലും വളരെ പെട്ടെന്ന് ഞാൻ വരയ്ക്കാണ് സോ ഇതിനെ പാരലൽ ആയിട്ട് ഒരു ലൈൻ ഇവിടെ വരച്ചു ദെൻ പെർപെൻഡിക്കുലർ ലൈൻസ് വരയ്ക്കുന്നു One in 5 in the perpendicular line, then 2 in the 4 in the perpendicular line, then 3 in the perpendicular lines. In a distance, we will go to the compass. First distance 5 model 1 variable and 2 model 1 variable. So 5 to xy line. Xy line where distance is 5 in the line mark. This is 5 in the point. This is 5. Then 1 model xy line variable distance edukunu. Then adu mark cheyina evadeyana again 1 ennu line le mark cheyunu this is point 1 ini baaki distance 4 model xy line vare 4 il ninnulla perpendicular line pudhiya line ennu mark cheyunu this is point 4 then this is 2 model xy line variable distance 2 il ninnulla perpendicular line mark cheyunu this is 2 so idu point 2 is the point 4. In your 3 anna. So third distance xy line in 3 section point 3 where distance compensated. 3 in the lower perpendicular line, put the line mark in this is point 3. So you would have 1 2 1 2 2 3 3 4 4 5 5 1. This is actually the true shape. Cut the section perpendicular line. So, this is true. So, this is true shape. Clear? Now, this is the base. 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 This is